ഏകദേശം കണ്ടപ്പോൾ തന്നെ പിടികിട്ടിയിട്ടുണ്ടാവും. അതായത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന റഷീദ് ഖാൻ. റഷീദ് ഖാൻ റഷീദ് ഖാൻ്റെ മകളെയും കൊണ്ട്, അതായത് ഒരു കൈ ഇല്ലാത്ത റഷീദ് ഖാൻ ആ ഒരു കയ്യിൽ സൈക്കിളിൽ മകളെയും കൊണ്ട് സ്കൂളിലേക്ക് പോണ ആ ഒരു സീന്, ആ ഒരു സീൻ ഉണ്ടല്ലോ, ഞാൻ എന്നെ ചുരുങ്ങിയത് ഒരു 10 പ്രാവശ്യമെങ്കിലും കണ്ടിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കാണുമ്പോൾ മനസ്സിന് ഒരു തരം ഒരു വിങ്ങലും എന്താ പറയാൻ പറ്റില്ല, ഒരു പ്രത്യേക ഫീൽ തന്നെയായിരുന്നു. ആ ഫീലാണ് ഞാൻ ഇന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വന്നെത്തിയത്. എന്താ വെച്ചാൽ, നിങ്ങളെ കാണുക, നിങ്ങളെ പരിചയപ്പെടുത്തുക, എൻ്റെ ചാനലിലൂടെ നമ്മുടെ പ്രേക്ഷകരനെ കാണിച്ചു കൊടുക്കുക, നിങ്ങളുടെ വിശേഷങ്ങൾ അറിയുക, ഇതൊക്കെയാണ് ഈ വരവ് എൻ്റെ ഉദ്ദേശം. അപ്പൊ ഋഷിക്ക എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ട് പോണു, ഉഷാറാണ് അല്ലേ കാര്യങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ പറഞ്ഞു വന്നാ. എൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഒരു മാലാക കുട്ടീൻ്റെ, ഇത് എത്രാമത്തെ മോളാണ്? ഇത് 3-ാമത്തോളം. എത്ര മക്കളാണ്? എനിക്ക് 4 മക്കളായിരുന്നു, അതിൽ ഒരു 3 മരിച്ചു, ഇപ്പൊ 3 മക്കൾ. 3, അത് ലാസ്റ്റ് ആണ്. 3 മരണപ്പെട്ടു. എപ്പോ മരണപ്പെട്ടു? ഒരു 1 കൊല്ലം 2 മാസമായി. എന്തായിരുന്നു അസുഖമല്ല? എല്ലാവരും ആക്സിഡന്റ് മരിച്ചു. ഓ, എവിടെ? ഇവിടെ വെച്ചിട്ട് തന്നെ. ബാംഗ്ലൂർ വെച്ചിട്ട്. ബാംഗ്ലൂർ വെച്ചിട്ട്. അപ്പോൾ അതും കൂടി അതിൻ്റെ ഒരു ഇടങ്ങേറല്ലേ. ഓക്കെ. അപ്പോൾ അന്ന് ആ ഒരു വീഡിയോ, ആ വീഡിയോ എപ്പോഴാണ് നിങ്ങൾ അറിയണത്? ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു തരും. ഞാൻ ഈ മകളെയും കൊണ്ടാണ് വിട്ട് വീട്ടിൽ തിരിച്ച് വന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ വൈഫ് എന്നോട് വിളിച്ച് പറയുകയാണ്, ഇങ്ങനെ ഒരു വീഡിയോസ് കണ്ടല്ലോ എന്ന് എൻ്റെ വൈഫ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുത്ത വിവരം നിങ്ങൾ അറിഞ്ഞിട്ടില്ല? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഈ വീഡിയോ എടുത്ത ആളാരാന്ന് അറിയോ? അത് മുഹമ്മദ് റിയാസ് ഡോക്ടറാണ് എടുത്തതെന്ന് പറഞ്ഞു. റിയാസ് ഡോക്ടർ. പിന്നെ അറിയാൻ കഴിഞ്ഞത് മൂപ്പർ എടുത്തതെന്നുള്ളതാണ്. ആ ഡോക്ടർക്ക് വേറെയും കുറച്ച് പ്രത്യേകത ഉണ്ട്. ഇതിനു മുമ്പ് ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ചിട്ട് ഒരു കുട്ടീനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ച് അങ്ങനെ ഭയങ്കര വൈറലായ ഒരു ഡോക്ടറാണ്. ഒരു ഒരു ആ ഡോക്ടർ തന്നെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ എന്നല്ല, ഒരു വല്ലാത്തൊരു മനുഷ്യ സ്നേഹിയാണ് ആ ഡോക്ടറാണ് ഇതും എടുത്തിട്ടുള്ളത്. ആ ഡോക്ടർ നമ്മൾ ജനങ്ങളിലേക്ക്, അതായത് പുറം ലോകത്തേക്ക് എത്തിച്ചാണ് വൈറലാക്കിയത് സത്യത്തില്. യെസ്. ഋഷിക്ക ഇതല്ല അന്നത്തെ ആ സൈക്കിൾ? അതെ. പിന്നെ ഈ സൈക്കിള് നിങ്ങൾ തന്നെയാണോ ഡെയിലി സ്കൂളിൽ കൊണ്ടുപോയിടല്? അല്ല, ഇവിടെ ജ്യേഷ്ഠത്തെയാണ് കൊണ്ടുപോകുന്നത്. മോള് അന്ന് അവൾക്ക് ഒരാഴ്ച കൊണ്ട് പനിയായപ്പോ അത് ഞാൻ ഏറ്റെടുത്തു. ഞാൻ കൊണ്ടുപോകാൻ ഏറ്റെടുത്തു. പിന്നെ എടുക്കും തലക്കെല്ലാം അവള് കൊണ്ടുപോലെ. മോക്ക് ഇത്താത്താന്റെ കൂടെ പോകാനാണോ അല്ലെ ഉപ്പച്ചീന്റെ കൂടെ പോകാനോ ഇഷ്ടം? ഉപ്പച്ചീന്റെ കൂടെ പോകാനോ ഇഷ്ടം? സ്കൂട്ടറിനെ കാട്ടി ഇപ്പൊ ഇത്താത്ത എങ്ങനെ സൈക്കിളിനെ കൊണ്ടുപോലെ? ബൈക്കിലോ? നിങ്ങക്ക് ഈ ഒറ്റ കയ്യിൽ പോകുമ്പോ ബാലൻസ് ശരിയായി വരും? വലിയ ബാലൻസ് ഒന്നും കിട്ടൂല. പിന്നെ ബാക്കിൽ മോളാണ് എന്ന് ഇരിക്കുമ്പോ നമ്മൾ ഓവർ കെയർ ആയിരിക്കും അല്ലേ? കൺട്രോൾ ചെയ്തിട്ട്, കൺട്രോൾ ചെയ്തിട്ട് മെല്ലെ എങ്ങനെ പോകുള്ളൂ. ഇങ്ങനെ പോണ കണ്ടിട്ട് ആരെങ്കിലും എന്തേ പറയലുണ്ട? ചില ആൾക്കാരെല്ലാം പറയും ശ്രദ്ധിക്കണമെന്ന് പറയും. കഴിവിലെ പരമാവധി ഞാനും ശ്രദ്ധിച്ച് സ്ലോ ആയിട്ടാണ് മെല്ലെ തന്നെ പോക്കല്ലേ കുട്ടനായിട്ട്. പിന്നെ വലിയ തിരക്കാണ്, കൊല്ലണ്ണ സംബന്ധിച്ചിട്ട് ഏത് സമയത്ത് നോക്കിയാലും ബ്ലോക്കുകളാണ്. പിന്നെ അതിന്റെ ഇടയിലെല്ലാം തണ്ണം ചെയ്ത് പോകണം. എങ്ങനെയൊക്കെ പോകും അല്ലേ? മക്കളെ പഠിപ്പല്ലേ, കേൾക്കാൻ പറ്റില്ലല്ലോ. ശരിയാ, ശരിയാ. ഋഷിക്ക ഇത് എങ്ങനെ ജന്മനാൽ കൈ എങ്ങനെ? അല്ല, ഇതിപ്പോ സംഭവിച്ച് 10 കൊല്ലം കഴിഞ്ഞു. 10 കൊല്ലം? എന്താ സംഭവിച്ചുള്ള? സംഭവിച്ച ഞാനൊരു കല്യാണ പരിപാടിക്ക് തണുത്ത വെള്ളം കൊടുക്കാൻ വേണ്ടിട്ട് ഐസിന് പോയതാണ്. അത് അവർ പൊടിച്ചെടുക്കണമെന്ന് പറഞ്ഞു. എങ്ങനെ? ഐസ് പൊടിച്ചെടുക്കണമെന്ന് പറഞ്ഞു. അത് ഞാൻ മെഷീനിൽ നിന്ന് പൊടിച്ച് കഴിഞ്ഞ് ഞാൻ താഴ്ന്ന് ചാക്കിലേക്ക് വാഴുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ ജർക്കിങ്ങിലൂടെ എൻ്റെ കൈ അങ്ങോട്ട് കയറി പോയത്. ഓ, ആ പരിപാടി നിങ്ങൾക്ക് അറിയാത്ത പരിപാടിയാണ്? അറിയാത്ത പരിപാടി. അപ്പോൾ എങ്ങനെ കല്യാണ പരിപാടിയിൽ പണിക്ക് പോയതാണോ അല്ല സഹായിക്കാൻ പോയത്? കുടുംബക്കാർ കല്യാണത്തിന് തണുത്ത വെള്ളം കൊടുക്കാൻ. എത്ര കൊല്ലം ആയിരിക്കണം ഇപ്പോൾ? 10 കൊല്ലം കഴിഞ്ഞു. 10 കൊല്ലമായി കൈ പോയിട്ട്. എന്താ ജോലി? എന്താ ആക്ച്വലി ജോലി? ആദ്യം പെയിൻറ്റിങ്ങിൻ്റെ പണിയും പിന്നെ എല്ലാ ഹെൽപ്പറെ പണികളിലായിട്ട് അങ്ങോട്ട് പോകും. പിന്നെ ഇപ്പം അതിൻ്റെ ശേഷം ഞാൻ ബാംഗ്ലൂരിലായിരുന്നു സെറ്റിലിങ്. എന്തായിരുന്നു പരിപാടി ബാംഗ്ലൂർ? ബാംഗ്ലൂരിൽ 22 കൊല്ലം ബാംഗ്ലൂരിൽ അവിടെ ചെറിയൊരു കടന്ന് നോക്കിയിട്ട് ഞാൻ നടത്തിക്കൊണ്ട് പോയതാണ്. പിന്നെ അതിൻ്റെ ശേഷം എൻ്റെ ഒരു മകൻ മരിച്ചു. അതിൻ്റെ ശേഷം ഞാൻ പിന്നെ ബാംഗ്ലൂർ ഒഴിവാക്കി നാട്ടിലൊഴിവാക്കി. ഞങ്ങൾ മോനൊക്കെ അവിടെ തന്നെ ആയിരുന്നു അല്ലേ? എൻ്റെ ഫാമിലി അടുത്ത് അവിടെ തന്നെയാണ്. അവിടെ തന്നെ 2 വർഷം അവിടെ ഉണ്ടായിരുന്നു. മോൻ്റെ മരണശേഷമാണ് നാട്ടിലേക്ക് തന്നെ വന്നത്. മരണശേഷം പിന്നെ നാട്ടിലേക്ക്. നാട്ടിലേക്ക് തന്നെ വന്നു. ഇപ്പം എന്താ ചെയ്തുകൊണ്ടിരിക്കണേ? ഇപ്പം കാര്യമായിട്ട് ജോലിയൊന്നും ഇല്ല. എന്തെങ്കിലും ജോലിക്ക് പോക്ക് കാര്യങ്ങൾ എങ്ങനെയാണ്? ചെലവുകളും കാര്യങ്ങളൊക്കെ മകൻ്റെ ചെറിയൊരു വരുമാനം കൊണ്ട് ഇങ്ങനെ പോകും. മൂത്ത മോനെ? മൂത്ത മോനെ. എന്താ ചെയ്യണേ? മൂത്ത മോൻ ഒരു ഡെലിവറിൻ്റെ പണി. ഡെലിവറി ബോയ് ആയിട്ട് അതിലാണ് കഴിഞ്ഞ് പോകണേ അല്ലേ? ഓക്കെ. അത്യാവശ്യം കുടുംബക്കാരിലും ചെറുങ്ങനെ സഹായിക്കും.
വലത്തെ കൈയും കൂടിയാണല്ലോ അല്ലേ? അപ്പൊ ഇത് സ്വന്തം വീടാണ്? അല്ല, വാടക വീട്. വാടക വീടാ? ഇതിന് എത്ര വാടക വരുന്നുണ്ട്? ഇതിന് 8000 രൂപ. 8000 രൂപ വാടക വരുന്നുണ്ട്. വാടക വീട് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. സ്വന്തമായിട്ട് വീടൊന്നുമില്ല? സ്വന്തമായിട്ടൊന്നുമില്ല, വീടില്ല. തറവാട്ടില് ഒരു സെന്റ് ഒരു സ്ഥലത്ത് ഒരു വീടുണ്ട്. എന്റെ ബാപ്പാന്റെ ഓർമ്മക്കായിട്ട് അവിടെ. എത്ര സെന്റ്? ഒരു സെന്റ്. ഒരു സെന്റ്. ആർക്കാണ്, ആർക്കുള്ള വീടാ? എന്റെ തറവാട് പരമായിട്ട് കിട്ടിയതാണ്. അത് ഞാൻ എന്റെ ഒരു ബാപ്പാന്റെ ഓർമ്മക്കായിട്ട് ഞാൻ ആ തറവാടില് അവിടെ ഒരു റൂമാക്കി അവിടെ വെച്ചിരുന്നു. ഒരു സെന്റിൽ ഒരു റൂമായിട്ട് അങ്ങനെ കിടക്കണ്ടേ? ബാപ്പാന്റെ ഒരു ഓർമ്മക്കായിട്ട്. ഓർമ്മക്കായിട്ട്. അതൊന്നുമില്ല. അതിന്റെ അടുത്തൊക്കെ സ്ഥലങ്ങളുണ്ടാ? അതിന്റെ തൊട്ടപ്പുറാണ് എന്റെ തറവാട്. ചുറ്റുഭാഗത്ത് വേറെ സ്ഥലമൊന്നുമില്ല. സ്ഥലമൊന്നും കിട്ടാനില്ല. ഇനിയിപ്പോ സ്ഥലം വാങ്ങിച്ച് വീട് വെക്കണം. എല്ലാം ശരിയാവും. തീർച്ചയായും, തീർച്ചയായും. കൈസുമ്മ അല്ലേ പേര് പറഞ്ഞ? അതൊന്നുമില്ല, ഞാൻ കൈസുമ്മെ വിളിക്കുള്ളൂ. കൈസുമ്മ ഒരു പാട്ട് പാടിത്തരും. പാട്ട് പാടിത്തരുകയാണെങ്കിൽ ഞാൻ ഒരു സമ്മാനം തരാം. ഒന്ന് പഠിക്കാം. നല്ല പാട്ട് പാടിക്കൊടുക്കും. പോരട്ടെ ഇല്ലേ, ഇനി ഒന്ന് അടുത്ത പാട്ട് പാട്. അടിപൊളി, അടിപൊളി. ഓക്കെ, ഓക്കെ അല്ലേ. Thank you.